ഹായ് ഫ്രണ്ട്സ്, സ്ലാലിക്കും മദർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയാണ് കേട്ടോ. അപ്പോൾ സദ്യയിൽ ഒരു ഐറ്റം മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്, രസമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഓണത്തിന് നല്ല രസം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള രസമാണ് കേട്ടോ. പൊതുവെ എനിക്ക് രസം ഇഷ്ടമല്ല, പക്ഷെ ഈ ഒരു രസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ രസം ഉണ്ടാക്കി നോക്കണേ. അപ്പം എനിക്ക് ഇതിൽ ഒരുപാട് റെസിപ്പി കാണിക്കണമെന്നുണ്ട്, പക്ഷേ ടൈമില്ല. അപ്പം നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് റെസിപ്പി ഏതാണ് വേണ്ടത് കമൻറ്റിൽ ചോദിച്ചാൽ ഇൻഷാല്ലാ അതിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, വറ്റൽ മുളക്, കായം, കടുക്, ചെറിയ ജീരകം, ഉപ്പ്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി കുറച്ച് ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ഞാനൊരു 10 മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് പുളി കട്ടിലാണ് ഉള്ളത്, അതുകൊണ്ട് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൂസായിട്ടാണല്ലോ വേണ്ടത്, അപ്പോൾ രസം എന്ന് പറഞ്ഞാൽ ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അടുപ്പിൽ വെച്ച ടൈമിൽ നമുക്ക് വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ പുളിവെള്ളം റെഡിയായി കണ്ടോ, റെഡിയായി. അപ്പം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെറിയ ജീരകം പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സിലിട്ടിട്ടെല്ലാം പൊടിച്ചെടുക്കുന്നത്, കുറച്ച് മാത്രമാണല്ലോ ഉള്ളത്. അപ്പം ഇതുപോലെ നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് കുറച്ച് മാത്രം മതി കേട്ടോ, കാരണം ഞാനിപ്പോൾ ഇവിടെ ഒന്നിനും അളവൊന്നുമില്ല. ഇപ്പോൾ ബാക്കി വരുന്ന കടുവാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രസം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രസമാണ് കേട്ടോ, കാരണം നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് ഈ രസം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ കാഴ മാത്രം എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നില്ല. ഇപ്പം ബാക്കിയുള്ള ഐറ്റമൊക്കെ നമ്മൾ വീട്ടിലുള്ള ഐറ്റമാണ്, അത് വെച്ചിട്ടാണ് ഞാനിവിടെ രസം ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതും കുറച്ച് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയിതിലേക്ക് കുറച്ച് മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക്, ഒരുപാട് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് ഇനി പുളിവെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ എത്രയും ലൂസാണ് അത്രയും രസത്തിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ലൂസാക്കിയിട്ട് ചെയ്യുന്നൊന്നുമില്ല കണ്ടോ, ഈ ഒരു ലൂസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ ഒരു ഇത് മാത്രം കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് കായിട്ട് കൊടുക്കാം, നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റുള്ള രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ നല്ല രസം റെഡിയായി കണ്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം ഇതൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റുള്ള രസം റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും നല്ല റെസിപ്പിയുമായി വരാം.